എന്തോരു വിധി ഇത്! എന്തായാലും വിധിയെ പഠിച്ചുകൊണ്ട് പ്ലസ് വൺ വിദ്യാർത്ഥികൾ മുന്നോട്ട് പോവുകയാണ്. ഞങ്ങളെ എന്തിനിങ്ങനെ കുരങ്ങ് കളിപ്പിക്കുന്നു? ഇതാണ് വിദ്യാർത്ഥികൾ ഉന്നയിക്കുന്ന പ്രധാനപ്പെട്ട പ്രശ്നം. ഇന്ന് മുതൽ പ്ലസ് വൺ വിദ്യാർത്ഥികൾ വലിയ ആശയക്കുഴപ്പത്തിലും ചിന്താഗതിയിലും ഒക്കെയാണ്. പരീക്ഷ മാറ്റി, മാറ്റിയില്ല, മാറ്റി വെക്കുന്നു, റദ്ദാക്കി, റദ്ദാക്കിയില്ല, റദ്ദാക്കണോ, റദ്ദാക്കിയേക്കാം, റദ്ദാക്കാം എന്ന് വേണ്ട തുടങ്ങി വിദ്യാർത്ഥികൾ എല്ലാം കൂടെ പുക പിടിച്ച് വിദ്യാർത്ഥികൾ കൺഫ്യൂഷൻ അടിച്ചു നിൽക്കുന്ന ഒരു സാഹചര്യമാണ്. എല്ലാ വിദ്യാർത്ഥികളും, പ്ലസ് വൺ വിദ്യാർത്ഥികളെല്ലാം അറിയുവാൻ വേണ്ടിയുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് നിങ്ങളോട് പങ്കുവയ്ക്കുവാനുള്ളത്. അതുകൊണ്ട് തന്നെ പരമാവധി ഷെയർ ചെയ്ത് കൊടുക്കുവാൻ വേണ്ടി ശ്രമിക്കുക. അതോടൊപ്പം തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ വിദ്യാർത്ഥികളോടൊപ്പം എന്നും നിലകൊണ്ടിട്ടുള്ള വീക്കാൻ മീഡിയ എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ കൂട്ടുകാർക്ക് വിവരങ്ങൾ പരമാവധി ഷെയർ ചെയ്ത് കൊടുക്കാനും ശ്രമിക്കുക. എന്തായാലും സെപ്റ്റംബർ 6 പ്ലസ് വണ്ണിന്റെ പരീക്ഷ നിലവിൽ നിശ്ചയിച്ചിട്ടുണ്ട്. പക്ഷേ പരീക്ഷ മാറ്റിവെക്കും എന്നുള്ള ഒരു ഔദ്യോഗികമായിട്ടുള്ള സ്ഥിരീകരണം അല്ല എങ്കിൽ പോലും, സർക്കുലർ ഒന്നും പുറത്തു വന്നിട്ടില്ല എങ്കിൽ പോലും വിദ്യാഭ്യാസ മന്ത്രിയുടെ ഓഫീസിൽ നിന്നടക്കം അത്തരത്തിലുള്ള വാർത്തകളും കിട്ടിയിട്ടുണ്ട്. തീർച്ചയായിട്ടും അതുമായി ബന്ധപ്പെട്ട് സർക്കുലർ വന്നെങ്കിൽ മാത്രമേ നമുക്ക് അതിനെപ്പറ്റി സ്ഥിരീകരിക്കുന്ന ഒരു വാർത്ത നൽകാൻ കഴിയും. പക്ഷേ ആ ഓഫീസുമായിട്ടെല്ലാം ബന്ധപ്പെട്ടപ്പോൾ നമുക്ക് അറിയാൻ കഴിയുന്നത് പരീക്ഷ മാറ്റിവെക്കും എന്ന് തന്നെയാണ്. നമുക്ക് പരീക്ഷ മാറ്റിവെക്കാലോ വെക്കില്ലെങ്കിലോ അതൊന്നും നമ്മളെ ബാധിക്കുന്ന പ്രശ്നമേ അല്ല. പരീക്ഷ മാറ്റിവെക്കുക എന്നുള്ള ഒരു വാക്ക് നമ്മളെ ഡിക്ഷണറിയിലേ ഇല്ല. നമുക്ക് വേണ്ടുന്നത് ഒരൊറ്റ വാക്കേ ഉള്ളൂ, റദ്ദാക്കുക അല്ലെങ്കിൽ ക്യാൻസൽ ചെയ്യുക. മറ്റ് സംസ്ഥാനങ്ങളെല്ലാം ചെയ്ത അതേ പാതയിലൂടെ കേരളത്തിന്റെ വിദ്യാഭ്യാസ വകുപ്പും പ്ലസ് വൺ പരീക്ഷയുടെ കാര്യത്തിൽ ഒരു അന്തിമമായ നിലപാടെടുക്കണം എന്ന് ആഗ്രഹിക്കുന്നവരാണ് നമ്മൾ. നമ്മൾ അത് മാത്രമേ പറയുന്നുള്ളൂ. അതായത് പരീക്ഷ സെപ്റ്റംബർ 6 മാറ്റി, അതും ഒരു മാറ്റിവെക്കലാണ്. 7-ൽ നിന്ന് 6-ൽ നിന്ന് 8 മാറ്റി, അതും ഒരു മാറ്റിവെക്കലാണ്. അങ്ങനെ മാറ്റിവെച്ചിട്ട് ഒരു ഗുണവും വിദ്യാർത്ഥികളെ സംബന്ധിച്ച് കിട്ടാനില്ല. അതുകൊണ്ട് നമ്മൾ തുടക്കം മുതൽ പറയുന്ന ഒരു കാര്യമാണ്, ഒന്നുകിൽ പ്ലസ് വൺ പരീക്ഷ റദ്ദ് ചെയ്യുക അല്ലെങ്കിൽ ഓഫ്ലൈൻ ആയിട്ട് ക്ലാസ്സുകൾ വെച്ച് സംശയ നിവാരണം നടത്തിയതിനു ശേഷം മാത്രം പരീക്ഷ നടത്തുക അല്ലെങ്കിൽ ഓൺലൈൻ എക്സാം നടത്തുക. ഇതിലേതെങ്കിലും ഒക്കെ ഏതെങ്കിലും ഡിമാൻഡുകൾ അംഗീകരിച്ചാൽ, സംസ്ഥാന സർക്കാർ അംഗീകരിച്ചാൽ പരീക്ഷ എഴുതുവാൻ വിദ്യാർത്ഥികൾ തയ്യാറാണ്. അവരുടെ പ്രതിഷേധം അവർ അവസാനിപ്പിക്കുവാനും തയ്യാറാണ്. പക്ഷേ ഇതിനോട് ഒന്നും ഒരു കടുകുമണി പോലും അടുക്കുവാൻ കഴിയാതെ വിദ്യാഭ്യാസ വകുപ്പ് വിദ്യാർത്ഥികളിൽ നിന്ന് ഓരോ ദിവസവും അകന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. വിദ്യാർത്ഥികൾ സംസ്ഥാന സർക്കാരിനെയും വിദ്യാഭ്യാസ വകുപ്പിനെയും ചീത്ത വിളിച്ചുകൊണ്ട് പഴിചാരിക്കൊണ്ട് മുന്നോട്ട് പോവുകയാണ്. 18 തികയുന്ന പൗരന്മാരാണ് ഞങ്ങൾ, അതുകൊണ്ട് ഞങ്ങൾക്ക് വോട്ടവകാശം ഉണ്ട് എന്നുള്ള കാര്യവും നിങ്ങൾ മറക്കുവാൻ പാടില്ല എന്ന് ഓരോ വിദ്യാർത്ഥികളും ഇതിന്റെ കമന്റിന് താഴെ വന്ന്, അല്ലെ കമന്റ് ബോക്സിന് താഴെ വന്ന് അവരുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താറുണ്ട്. പക്ഷേ ഇതൊന്നും വിദ്യാഭ്യാസ വകുപ്പിനെ സംബന്ധിച്ച് ഒരു പുത്തരിയല്ല. ഞാൻ വിദ്യാഭ്യാസ വകുപ്പിനെ നിരന്തരം വിളിച്ചപ്പോൾ അവർ പറയുന്നത് റദ്ദാക്കുന്ന കാര്യം ആലോചിക്കുകയേ വേണ്ട എന്നുള്ളതാണ്. പക്ഷേ വിദ്യാർത്ഥികളും പറയുന്നത് റദ്ദ് ചെയ്യുന്നത് വരെ സമരം നിർത്തുമെന്നുള്ള കാര്യം നിങ്ങൾ ആലോചിക്കുകയേ വേണ്ട എന്നുള്ളത് തന്നെയാണ്. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് 18 പ്രതിഷേധ കളമായിട്ട് കേരളം മാറുകയാണ്. ഓണ സാഹചര്യത്തിൽ ഓണത്തിന്റെ ആഘോഷ തിമർപ്പിലേക്ക് കേരളം മാറുമ്പോൾ പ്ലസ് വൺ വിദ്യാർത്ഥികൾ പ്രതിഷേധത്തിന്റെ സ്വരം ഉയർത്തിക്കൊണ്ട് കേരളത്തിന്റെ തെരുവീഥികൾ കീഴടക്കുവാൻ പോകുന്നു. ഇതുവരെ കണ്ടതെല്ലാം വെറും സാമ്പിൾ. ഇനി കാണാൻ പോകുന്നതാണ് തൃശൂർ പൂരം എന്നാണ് വിദ്യാർത്ഥികൾ പറയുന്നത്. എന്തായാലും 18 കേരളമെമ്പാടും സംസ്ഥാനത്തിന്റെ വിവിധ കോണുകളിൽ വിദ്യാർത്ഥികൾ പ്രതിഷേധ പോരാട്ടം നടക്കുന്നു. മാറ്റിവെക്കലല്ല വേണ്ടുന്നത്, റദ്ദാക്കലാണ് വേണ്ടത് എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് കേരളത്തിലെ പ്ലസ് വൺ വിദ്യാർത്ഥികൾ പ്രതിഷേധിക്കുന്നത്. അതുകൊണ്ട് മാറ്റിവെച്ചതിന്റെ പേരിൽ ഊറ്റം കൊള്ളുവാനും, മാറ്റിവെച്ചതിന്റെ പേരിൽ സന്തോഷിക്കുവാനും, പടക്കം പൊട്ടിക്കുവാനും, ലഡു പൊട്ടിക്കുവാനും ഒക്കെ തയ്യാറെടുക്കുന്ന വിദ്യാർത്ഥികൾ നിങ്ങൾക്ക് തന്നെയാണ് തിരിച്ചടി. മാറ്റിവെച്ചാൽ എത്രത്തോളം മാറ്റിവെക്കുന്നുവോ അത്രത്തോളം നിങ്ങൾക്ക് പ്ലസ് ടു പരീക്ഷയ്ക്ക് പഠിക്കുവാനുള്ള സമയവും സാഹചര്യവും നഷ്ടമാവുകയാണ്. അതുണ്ടാകാൻ പാടില്ല. പരീക്ഷ റദ്ദ് ചെയ്യുക തന്നെ വേണം, അതാണ് നമ്മളുടെ ഡിമാൻഡ്. അതുകൊണ്ട് പരീക്ഷ മാറ്റിവെച്ചതിൻ്റെയും മാറ്റിവെക്കാത്തതിൻ്റെയും ഓർത്തൊന്നും നമ്മൾ ടെൻഷൻ അടിക്കേണ്ട. നിങ്ങൾ, ഞാൻ ഇപ്പോഴും പറയുന്നു, പഠിക്കുവാനുള്ള കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോവുക. റദ്ദാക്കുന്നത് വരെ പ്രതിഷേധം തുടരുക. ബൈ.